ഉൾപ്പെടെയുള്ള മുഴുവൻ ഓഫീസർമാരെയും എം ഡി ഉൾപ്പെടെയുള്ള നമ്മുടെ ഡയസ് പ്രതിനിധീകരിക്കുന്ന മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ സി ഐ ടിയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ ഷാജി ഓയാറിനെ ക്ഷണിച്ചു. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ അതുപോലെ അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സും സംയുക്തമായിട്ട് ശില്പശാല സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും രണ്ട് സെക്ഷനുകളായിട്ടാണ് ഇത് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. ഒന്ന് രാവിലെ ഒരു സെക്ഷൻ നമ്മുടെ സി സി ബിൽഡിംഗിൽ വെപ്പിച്ചിട്ടും അതുപോലെ വിഷയാവതരണവും പ്രതികരണവും അതുപോലെ ക്രോഡീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ട്രെയിനിങ് സെന്ററിൽ വെച്ചും രണ്ട് സെക്ഷനായിട്ടാണ് നവകേരള നിർമ്മാണവും പൊതുജല വിതരണവും പൊതുജല വിതരണത്തിന്റെ ഭാവിയും എന്ന വിഷയമായിരുന്നു നമ്മുടെ ശില്പശാലയിൽ വിഷയമായി അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ പൊതു അവസ്ഥ കാരണം മഴ കെടുതിയുമായി ബന്ധപ്പെട്ടും പ്രകൃതിക്ഷോഭം തുടങ്ങിയ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു ഘട്ടമായതിനാൽ ഇതിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നമ്മുടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് അതിൽ പങ്കെടുക്കുന്നതിന് ബുദ്ധിമുട്ടും പ്രയാസവും അറിയിച്ചതിനെ തുടർന്ന് നമുക്ക് രാവിലത്തെ സെക്ഷൻ ഒഴിവാക്കേണ്ടതായി തോന്നി. തുടർന്ന് ഇന്ന് നമ്മൾ നമ്മുടെ ഇവിടെ ട്രെയിനിങ് സെന്ററിൽ രണ്ടാമത്തെ സെക്ഷനായിട്ട് തീരുമാനിച്ചത് ഇന്ന് നടത്തുവാൻ വേണ്ടി അങ്ങനെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുമ്പോൾ പോലും അത് ഒഴിവാക്കേണ്ടതില്ല എന്ന് പൊതു തീരുമാനം ഉണ്ടാകുകയും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിപ്പോ ഈ സെക്ഷൻ ഇവിടെ നടത്തുന്നത്. വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം വാട്ടർ അതോറിറ്റി മേഖലയിൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ ശില്പശാല നടക്കുന്നത്. കേരളത്തിലെ മറ്റു ഡിപ്പാർട്ട്മെന്റുകൾ നവ കേരള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളതുപോലെ തന്നെ 2016 നമ്മുടെ മേഖലയിൽ ഒരു 18 ലക്ഷം ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നത് അവിടെ നിന്നും മാറി നമ്മുടെ ജൽജീവൻ മിഷൻ പദ്ധതി ഉൾപ്പെടെ ഏറ്റെടുക്കുമ്പോൾ 37 ലക്ഷത്തോളം വാട്ടർ കണക്ഷനുകളും ആയിട്ടാണ് നമ്മളിന്നിപ്പോൾ എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും കുടിവെള്ള വിതരണ മേഖല കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിൽ ഒറ്റ സ്ഥാപനം എന്നുള്ള നിലയിൽ അത് പൂർണ്ണ അർത്ഥത്തിൽ നിർവഹിക്കുന്നതിൽ വാട്ടർ അതോറിറ്റി വളരെ മുന്നിൽ തന്നെയാണ്. അതുപോലെ തന്നെ സ്വീകരിച്ച സംവിധാനത്തെ സംബന്ധിച്ച് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് തിരുവനന്തപുരം നഗരത്തെ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 100 നഗരസഭാ വാർഡുകൾ ഉള്ളതിൽ 40 വാർഡുകളിൽ അത് കുറ്റമറ്റ രീതിയിൽ സ്വീകരിച്ച സംവിധാനം വാട്ടർ അതോറിറ്റിക്ക് കീഴിൽ നടപ്പാക്കുന്നു. കൊച്ചി നഗരത്തിൽ അല്ലെങ്കിൽ എറണാകുളം കോർപ്പറേഷൻ മേഖലയിൽ നമ്മളത് എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു 10% എന്നുള്ള നിലയിലാണ് നമുക്ക് ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജനസംഖ്യാ വർധനവും അതുപോലെ തന്നെ വലിയൊരു നഗരം എന്നുള്ള നിലയിലും ഇനിയും നമുക്ക് ആ മേഖലയിൽ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ കോഴിക്കോട് പട്ടണം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ 4% നമ്മളിന്നും സ്യൂവറേജ് മേഖലയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. പിന്നെ ഗുരുവായൂർ ഒരു പദ്ധതി, ചെറിയൊരു പദ്ധതി, ആ നിലയിൽ സ്യൂവറേജ് മേഖലയും നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും 2019 ഓഗസ്റ്റ് മാസം 15 നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രഖ്യാപനം സ്വാതന്ത്ര്യദിനത്തിൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ആ പദ്ധതി കേരള ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി തീരുമാനിക്കും. അതിൻ്റെ ഒരു നോഡൽ ഏജൻസിയായി തന്നെ വാട്ടർ അതോറിറ്റി അതിൻ്റെ ചുമതല നൽകിക്കൊണ്ട് ഒരു അതിൻ്റെ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ ശേഷിക്ക് അനുസരണമായി ഒരു പരിധിവരെ നമുക്കത് പൂർത്തീകരിച്ച് അല്ലെങ്കിൽ അത് പുരോഗതി ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്
എന്നുള്ളൊരു വസ്തുതയാണ്. എങ്കിൽ പോലും അതിൽ ഒത്തിരിയധികം കുറവുകൾ ഉണ്ടോ, അല്ലെങ്കിൽ അത് നടത്തുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചെല്ലാം തന്നെ നമ്മളൊരു വിലയിരുത്തലോ അല്ലെങ്കിൽ നമ്മളൊരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ വാട്ടർ അതോറിറ്റി എംപ്ലോയീസും സി ഐ ക്യു, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി മേഖലയിലെ പ്രധാനപ്പെട്ട ഓഫീസർമാരുടെ സംഘടന എന്നുള്ള നിലയിൽ അക്വയും, ഇത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ഈ ഒരു വിലയിരുത്തൽ നമുക്ക് ഇത്തരത്തിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലയിൽ നടത്തുന്നതിന് നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, കാരണം നമുക്കറിയാം കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ഒരു കൂട്ടമായി ഇരുന്ന് നമുക്കത് ചർച്ച ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു ശില്പശാല സംബന്ധിച്ച് നമ്മൾ ഒന്ന് രണ്ട് തവണ ആലോചനകൾ നടത്തുമ്പോഴും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിന് പ്രയാസം നേരിട്ടിരുന്നെങ്കിൽ പോലും അത് ഇന്ന് നമുക്ക് ഇത്തരത്തിലെങ്കിലും നടത്തുവാൻ കഴിയുന്നത് ഒരു ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ കുടിവെള്ള വിതരണത്തിന് വേണ്ടി കിണറുകളെയായിരുന്നു കൂടുതൽ ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇന്ന് ജനസംഖ്യാ വർധനവ് കൂടുന്നതിനനുസരണമായിട്ട് സ്യൂറേജിൻ്റെ മറ്റു കാര്യങ്ങളുടെയൊക്കെ മലിനജലത്തിൻ്റെ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ഈ ശുദ്ധജലത്തെ തന്നെ ബാധിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കിണറുകൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ നദികൾ, അതുപോലെ തന്നെ ജല ഉറവിടങ്ങളെ മലിനമാക്കുന്ന നിലയിലേക്ക് ഓരോ ദിവസം കഴിയും തോറും എത്തപ്പെടുന്ന സാഹചര്യങ്ങളും, അതുകൊണ്ട് ഇത്തരത്തിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം പൈപ്പുകളിലൂടെ ലഭ്യമാവുക എന്നത് ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ആവശ്യമായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സാധാരണ കുടിവെള്ള കണക്ഷൻ നൽകുന്നതോടൊപ്പം നമ്മുടെ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഇത്തരത്തിലൊരു പ്രോജക്റ്റ്, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്ത് വളരെ കൃത്യതയോടെയും ഉത്തരവാദിത്വത്തോടെയും നമ്മൾ നടത്തുന്നുണ്ട് എന്നുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ നിലനിർത്തുമ്പോഴും അതിൽ ഒത്തിരിയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പോരായ്മകളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ ഇത്തരത്തിലൊരു വേദിയിലൂടെ ചർച്ച ചെയ്യുമ്പോൾ മാത്രമാണ് എല്ലാവരിലേക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. മാത്രവുമല്ല, നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്നിപ്പോൾ കേരള സംസ്ഥാനത്തിൽ 200,000 പബ്ലിക് ടാപ്പുകൾ നമുക്ക് നിലവിലും, ആ പബ്ലിക് ടാപ്പുകൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അത് അവരുടെ അതിൻ്റെ കരമെല്ലാം നമുക്ക് നൽകുന്നുണ്ടെങ്കിലും ആ പബ്ലിക് ടാപ്പുകൾ ഒരു ഘട്ടത്തിൽ അടയ്ക്കുന്നതിനെ കുറിച്ച് ആലോചന വന്നപ്പോൾ അത് നമ്മുടെ യൂണിയൻ എന്നുള്ള നിലയിൽ അന്ന് കത്തുകൊടുക്കുകയും തദ്ദേശ ഭരണ വകുപ്പ് ഉൾപ്പെടെയുള്ളവർ അത് ഇടപെടുകയും അത് നിലനിർത്തുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ വരുന്ന മറ്റൊരു വിഷയം നമ്മുടെ ഈ ശില്പശാലയിൽ ചർച്ചയാകേണ്ടെന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നത്, നമ്മൾ ഇത്തരത്തിൽ ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ ഇത് തദ്ദേശ ഭരണ സ്ഥാപന വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതങ്ങളെല്ലാം ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പദ്ധതി പൂർത്തീകരിച്ച് അതായത് ജനങ്ങളിലേക്ക് അതെത്തുമ്പോൾ ഭാവിയിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി 73-74 ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി ഈ കുടിവെള്ള വിതരണത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ അവകാശവും എല്ലാം തന്നെ ചെന്നെത്തപ്പെടുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കാണ് എത്തപ്പെടുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെങ്കിൽ നമ്മുടെ നഗരമേഖലകളിൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിലേക്ക് ഈ പദ്ധതി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ സംബന്ധിച്ച് വളരെ ഗൗരവമായി നമ്മുടെ വാട്ടർ അതോറിറ്റി സർക്കാരെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്താണ് നമ്മുടെ ശില്പശാല ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാവി നടത്തിപ്പിനെ സംബന്ധിച്ച് അത് അതിൻ്റെ ONM സംബന്ധിച്ചെല്ലാം തന്നെ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണമോ, അത് അവർ അതിനുള്ള ശേഷിയും മറ്റു കാര്യങ്ങളും ഉണ്ടോ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി എന്നുള്ള സ്ഥാപനം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് എന്താകും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ശില്പശാലയിൽ ചർച്ചയാകും എന്നുള്ളത് നമുക്ക് ചർച്ച ആകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നവകേരള നിർമ്മാണവും പൊതുജല വിതരണത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ ഈ അവസരത്തിൽ നടക്കും. ഇത് എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഈ യോഗത്തിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ്.
ഇതിൽ നമ്മുടെ ഇതിൽ പങ്കെടുക്കുന്നത് ഇപ്പോൾ ഈ ചർച്ച നിയന്ത്രിക്കുന്നത് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സാബ് പി ഉണ്ണികൃഷ്ണനാണ്. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് സിഐടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. സാബിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ യോഗത്തിൽ ഇതിൻ്റെ നിയന്ത്രണം അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സിൻ്റെ സംസ്ഥാന ട്രഷറായിട്ടുള്ള ശ്രീ തമ്പി പങ്കെടുക്കുന്നത്. സാവിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ വിഷയാവതരണം നടത്തുന്നത് ശ്രീ സുരേഷ് കെ, പ്രസിഡന്റ് അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സ് അക്വയുടെ നേതാവാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പ്രതികരണം നടത്തുന്നതിന് നമ്മൾ എടുത്തു പറയേണ്ടത്, നേരത്തെ ജലജീവ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച്, ഈ സ്ഥാപനത്തിന് ജലജീവ മിഷൻ പദ്ധതി പോലുള്ള ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ആശങ്കകൾ നിലനിന്നിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിലെല്ലാം തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ളവരും ഈ സ്ഥാപനത്തിനെതിരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഈ സ്ഥാപനത്തിന് അത് ഏറ്റെടുത്ത് നടത്തുവാൻ കഴിയും എന്ന് ഉറപ്പായി പറയുകയും, ഇതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വാട്ടർ അതോറിറ്റി പോലുള്ളൊരു സ്ഥാപനത്തിന് ഒരു ശക്തനായിട്ടുള്ള ഒരു മാനേജിംഗ് ഡയറക്ടർ വേണമെന്ന് തീരുമാനിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനു ഗവൺമെൻറ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് വളരെ ശേഷിയും അതോടൊപ്പം തന്നെ ജീവനക്കാരെ ഓരോ സമയത്തും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറവുണ്ടെങ്കിൽ ആ സ്നേഹരൂപേണ തന്നെ അവരെ ബോധ്യപ്പെടുത്തുവാനും ആ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ കാര്യങ്ങൾ ഏത് രൂപത്തിൽ ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൂടെ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ തലപ്പത്തേക്ക് നമ്മുടെ ഒരു മാനേജിംഗ് ഡയറക്ടർ നിയമിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ ഇവിടെ നടക്കുന്ന ഈ യോഗത്തിൽ പ്രതികരണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ചു. വളരെയധികം ഉത്തരവാദിത്തങ്ങൾ, പ്രയാസങ്ങൾ മറ്റുമൊക്കെ നിലനിൽക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും സമയം കണ്ട് വളരെ താല്പര്യപൂർവ്വം ഇവിടെ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ബഹുമാനീയനായ ശ്രീ എസ് വെങ്കടേശ്വരി IAS MD അവരെ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരുടെയും പേര് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സാബ് MB ഗോവിന്ദൻ അവറുകളാണ്. മന്ത്രി കുറച്ച് തിരക്കുകളാണ്, ഇപ്പോൾ കുറച്ച് സമയത്തിനകം ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഈ ഇപ്പോൾ ഇന്നത്തെ നിലയിൽ നമ്മുടെ വാട്ടർ അതോറിറ്റി മേഖലയിൽ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും തമ്മിൽ ജലജീവൻ മിഷൻ പദ്ധതി ഉൾപ്പെടെ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 73-74 ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ശില്പശാലയിൽ നമുക്ക് വളരെയധികം ഗുണകരമായി മാറും. സാബ് MB ഗോവിന്ദൻ മാസ്റ്ററെ, നമ്മുടെ കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതോടൊപ്പം നമ്മുടെ ഈ ശില്പശാലയിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുള്ളത് ശ്രീമതി ശാരദ മുരളീധരൻ IAS ആണ്, അഡീഷണൽ ചീഫ് സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ വകുപ്പ്. കുടിവെള്ള പദ്ധതി നടത്തിപ്പിലും പരിപാലനത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് എന്നുള്ള വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേരും എന്നാണ് നമ്മുടെ വിശ്വാസം. ഇവിടെയുള്ള എല്ലാവരുടെയും പേര് ഈ ശില്പശാലയ്ക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ
ചീഫ് എഞ്ചിനീയറെ പ്രതിനിധീകരിച്ച് ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നത് ശ്രീമതി ടി എൻ മിനി മാഡമാണ്. ഈ യോഗത്തിലേക്ക്, ഈ ശില്പശാലയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. അതുപോലെ ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ ബിജു പി അലക്സ് സാറ് പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പദ്ധതി നടത്തിപ്പിൽ സർക്കാർ വകുപ്പുകളുടെ ഏകീകരണവും പഞ്ചായത്ത് ഗുണഭോക്തൃ വിഹിതവും എന്ന വിഷയത്തെ ബന്ധപ്പെട്ടുകൊണ്ടാണ് സാറ് സംസാരിക്കുന്നത്. ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പ് ചർച്ചയും ക്രോഡീകരണവും പൊതുജന വിതരണ പദ്ധതികളുടെ നടത്തിപ്പിൽ നയപരവും നിയമപരവുമായ നിർദ്ദേശങ്ങൾ എന്നത് ഈ ക്രോഡീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ അത് സംസാരിക്കുന്നത് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസും സി ഐ ക്യുവിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ശ്രീ പി എം മൊഹീദീനാണ്. സഹോദരി, സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതോടൊപ്പം പുതിയ ചുമതലകളുടെ പശ്ചാത്തലത്തിൽ ജല അതോറിറ്റിയുടെ പുനഃസംഘടനാ നിർദ്ദേശങ്ങൾ, ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നത് അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സിൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള ബൈജു സാറാണ്. സാറിനെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീമതി നിഷ ബീബിയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീമതി നിഷ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതോടൊപ്പം ഈ ശില്പശാല വിജയിപ്പിക്കുന്നതിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വാട്ടർ അതോറിറ്റി എംപ്ലോയീസും സി ഐ ടുവിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള വരെയുള്ള പ്രധാനപ്പെട്ട സാഹസ്, ഇതോടൊപ്പം അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, മറ്റു ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഈ യോഗത്തിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.